ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഓവനിൽ വെച്ചിട്ട് നമ്മുടെ സ്വന്തം നരകത്തിലെ ചിക്കൻ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് മസാല റെഡിയാക്കണം. അതിന് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് തൈരും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും കുറച്ച് നാരങ്ങ നീരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തൊരു മസാലയാക്കി എടുക്കാം. വീട്ടിൽ ചെയ്യുന്ന ഒരു നാടൻ മസാലയാണ്. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചിക്കനെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഒരു 2 മണിക്കൂറെങ്കിലും വെച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഓവൻ ഒരു 220 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമുക്കിത് 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നരകത്തിലെ ചിക്കൻ റെഡിയായി.